हरे कृष्ण माताजी, हरे कृष्ण। हरे हरे कृष्णा। हरे कृष्ण माताजी। हरे कृष्ण माताजी. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ സ്കൂൾ മാനേജ് നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രാർത്ഥന തൊട്ട് തുടങ്ങാല്ലേ നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയൂതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് തൊട്ട് 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത അധ്യായം തുടങ്ങാണ് അല്ലെ, ഭഗവത്ഗീത പഠനം തുടങ്ങാണ്. 18 ദിവസം കൊണ്ട് നമുക്കറിയാം ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകം ഉണ്ട് അറിയോ ആർക്കെങ്കിലും? എത്ര ശ്ലോകം ഉണ്ട് ഭഗവത്ഗീതയിൽ മൊത്തം? 700. 700 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഓരോ ദിവസം ഓരോ മണിക്കൂർ വെച്ചിട്ട് പഠിക്കുമ്പോ 18 ദിവസം 18 മണിക്കൂർ കൊണ്ട് ഈ 700 ശ്ലോകങ്ങളും കവർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ലെവൽ 1 കോഴ്സിൽ 18 ദിവസത്തെ ഈ കോഴ്സിൽ നമ്മൾ പഠിക്കുന്നത് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിലെ മൊത്തത്തിലെ ഓരോ അധ്യായത്തിലും പ്രധാനപ്പെട്ട ശ്ലോകങ്ങളിൽ കൂടെ കവർ ചെയ്തിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ തത്വങ്ങളും പറയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ 700 ശ്ലോകങ്ങളുണ്ട്, അതുപോലെ 18 അധ്യായങ്ങളുണ്ട്. ഓരോ ദിവസം ഓരോ ചാപ്റ്റർ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. നാളെ തൊട്ടാണ് നമ്മുടെ ക്ലാസ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ എന്താ പറയുന്നത്, നമ്മളിപ്പോ ഒരു ബുക്ക് പഠിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബുക്കിന്റെ പേരെന്താണ്? എന്താ ബുക്കിന്റെ പേര്? ഭഗവത്ഗീത ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ നമ്മളൊരു ബുക്ക് പഠിക്കുമ്പോ എന്തൊക്കെ ചെയ്യും? ആദ്യം നമ്മള് ആ ബുക്കിന്റെ ഓഥറിനെ പറ്റി അറിയണം അല്ലെ. ആ ബുക്ക് എഴുതിയ ആളെ പറ്റി നമ്മൾ അറിയണം. അതിലെ കണ്ടന്റ് എന്താണ് അതിന്റെ ഉള്ളടക്കം, അതിലെന്താണ് പറയുന്നത്, അത് ആ ബുക്കിന്റെ മാഹാത്മ്യം, അതിനെപ്പറ്റി, അത് പഠിച്ചാലുണ്ടാവുന്ന നമ്മുടെ ഗുണം, അത് വായിച്ചാലുണ്ടാവുന്ന ഗുണം, ഇതിനെ പറ്റിയൊക്കെ അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ആദ്യം ഇസ്കോണിനെ പറ്റിയിട്ട് അറിയണം. എന്താണ് ഇസ്കോൺ? ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്, അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി. അതാണ് ഇസ്കോൺ. ഇസ്കോണിന്റെ ഫുൾ ഫോം ആണ് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്. എന്താണ് ഇസ്കോണിന്റെ ലക്ഷ്യം? നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇസ്കോൺ നിലകൊള്ളുന്നത്. ഇതാണ് നമ്മൾ പഠിക്കുന്ന ബുക്ക് ഭഗവത്ഗീത യഥാരൂപം. ആരാണ് ഇസ്കോൺ ഫൗണ്ടർ ആചാര്യൻ? ദിവ്യ പൂജ ശ്രീ ശ്രീമദ് AC ഭക്തി പ്രഭുപാദർ.
ശ്രീല പ്രഭുപാദരി കാണുന്ന പിക്ചറാണ് ശ്രീല പ്രഭുപാദരി. ഇദ്ദേഹമാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. ഇദ്ദേഹത്തെ പറ്റി അറിയണം അല്ലെ? ഈ ശ്രീല പ്രഭുപാദരെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? അഭയ് ചരൺ. അഭയ് ചരൺ എന്നാണ് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ ഇട്ടിട്ടുള്ള പേര്. അദ്ദേഹം കൽക്കട്ടയിലാണ് ജനിച്ചത്. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു വൈഷ്ണവനായിരുന്നു. വീട്ടിലുള്ളവരൊക്കെ ഭക്തരായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് പറ്റി? വളരെ ചെറുപ്പത്തിൽ തന്നെ ഭക്തി പരിശീലിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റി. അദ്ദേഹത്തിന്റെ അച്ഛൻ കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് ഒരു രാധാകൃഷ്ണ വിഗ്രഹം കൊടുത്തു. അപ്പൊ അച്ഛൻ വീട്ടില് ആരാധനയൊക്കെ ചെയ്യും, ഭഗവാൻ ഡീറ്റി വർഷിപ്പ് ഒക്കെ ചെയ്യും. അതുപോലെ പ്രഭുപാദർക്കും കൊടുത്തു, ഒരു രാധാകൃഷ്ണ വിഗ്രഹം കൊടുത്തു. അങ്ങനെ അദ്ദേഹം ചെറുപ്പം തൊട്ട് തന്നെ ഭഗവാൻ ആരാധനകളൊക്കെ ചെയ്ത്, ആ അച്ഛൻ വൈഷ്ണവനായതുകൊണ്ട് തന്നെ അച്ഛൻ എന്താണോ ചെയ്തിരുന്നത് അതൊക്കെ ഫോളോ ചെയ്ത് അങ്ങനെ ഒരു നല്ല ഭക്തനായിട്ടാണ് വളർന്നത്. അപ്പൊ സാധാരണ കുട്ടികളൊക്കെ എന്തൊക്കെയായിരിക്കും? ടോയ്സ്, പല പല ടോയ്സ് ഒക്കെ എടുത്തിട്ടായിരിക്കും കളിക്കുക അല്ലെ? പക്ഷെ ശ്രീല പ്രഭുപാദൻ അങ്ങനെയായിരുന്നില്ല. അദ്ദേഹത്തിന് ചെറുപ്പം തൊട്ട് തന്നെ ഈ ടോയ്സിനോടൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കളികളാണ് അദ്ദേഹം കളിക്കുക. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ ഭക്തരാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു 5 വയസ്സ് പ്രായമുള്ള സമയത്ത് രഥയാത്ര നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഒറീസ, പുരി ജഗന്നാഥിലെ എല്ലാ വർഷവും രഥയാത്ര നടത്തും. അപ്പൊ അതുപോലെ നമ്മളിപ്പോ പല ഇസ്കോൺ ക്ഷേത്രങ്ങളിലും ആ സമയങ്ങളിൽ രഥയാത്ര നടത്താറുണ്ട്. അങ്ങനെ ഈ രഥയാത്ര പറ്റിയിട്ട് ഈ കുട്ടി കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കുഞ്ഞിന് ആ ചെറുപ്പം തൊട്ടൊരു മോഹം, എനിക്കും രഥയാത്ര നടത്തണം. അങ്ങനെ അപ്പൊ 5 വയസ്സ് പ്രായമുള്ളൂ എന്നാ കുട്ടിക്ക്. ആ സമയത്ത് അച്ഛന്റെ അടുത്ത് പറയും, എനിക്ക് രഥയാത്ര നടത്തണം. അപ്പൊ അച്ഛൻ സമ്മതിച്ചു. അച്ഛൻ അങ്ങനെ ഒരു ചെറിയ രഥമൊക്കെ റെഡിയാക്കി കൊടുത്തു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്, വീട്ടുകാര്, തൊട്ടടുത്തുള്ള വീട്ടുകാര്, ഇവരൊക്കെ വിളിച്ച് ഈ റോഡിലൂടെ രഥം ഉരുട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹം സ്വന്തമായിട്ട് വെറും 5 വയസ്സ് പ്രായമുള്ള സമയത്ത് രഥയാത്ര നടത്തി. അതിനുശേഷം പിന്നെ അദ്ദേഹം വിവാഹമൊക്കെ കഴിച്ചു. രാധാറാണി ദത്ത എന്നായിരുന്നു വൈഫിന്റെ പേര്. പിന്നെ അദ്ദേഹം 1922 ആണ് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജനെ കണ്ടുമുട്ടുന്നു. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് പിന്നെ അദ്ദേഹത്തോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നു. 1932 അഭയ് ചരണാരവിന്ദ ദാസ് എന്നാണ് അദ്ദേഹത്തിന് ഗുരു കൊടുത്തിട്ടുള്ള ദീക്ഷാനാമം. അപ്പൊ ഗുരു അദ്ദേഹത്തിന് അടുത്ത ഒരു നിർദ്ദേശമാണ് കൊടുത്തത്. അതെന്തായിരുന്നു? പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ്സ് പ്രചരിപ്പിക്കണം. ഇതാണ് അദ്ദേഹത്തിന് ഗുരു കൊടുത്ത നിർദ്ദേശം. അങ്ങനെ അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നും ആ ഗുരു കൊടുത്ത നിർദ്ദേശം അതെനിക്ക് പാലിക്കണം, അതെനിക്ക് സാധിപ്പിക്കണം, അങ്ങനെ ഒരു ലക്ഷ്യം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ 69ാമത്തെ വയസ്സില് 1965 ജലദൂത എന്നു പേരുള്ള ഒരു ചരക്ക് കപ്പലില് കയ്യിൽ വെറും 40 രൂപയായിട്ട് അദ്ദേഹം പോവാണ് അമേരിക്കയിലേക്ക്. ഗുരു പറഞ്ഞിട്ടുണ്ടല്ലോ, ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോവാണ്. അങ്ങനെ യാത്രയിൽ 2 വട്ടം അദ്ദേഹം ക്ലാസ് കേൾക്കുവോ? ഇപ്പം വിളിക്കാവേ. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യണേ. അങ്ങനെ അദ്ദേഹത്തിന് യാത്രയിൽ 2 വട്ടം ഹാർട്ട് അറ്റാക്ക് വന്നു. 1966 ജൂലൈ 13 അദ്ദേഹം ഇസ്കോൺ രൂപീകരിക്കുന്നത്. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് അദ്ദേഹം രൂപീകരിക്കുന്നത് 1966. അദ്ദേഹത്തിന് 70 വയസ്സ് പ്രായമുള്ള സമയത്ത്. 1977 നവംബർ 14 അദ്ദേഹം ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. അപ്പൊ ഈ 12 വർഷത്തിനുള്ളില് അദ്ദേഹം 14 വട്ടം ലോകം ചുറ്റി. 108 ഹരേ കൃഷ്ണ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അത് മാത്രമല്ല അനേകം ഗ്രന്ഥങ്ങൾ, നമുക്കിപ്പോ നമ്മൾ പഠിക്കുന്ന ഭഗവത്ഗീത യഥാരൂപം അടക്കം അദ്ദേഹം ചെറിയ ചെറിയ ബുക്കുകൾ തൊട്ട് വലിയ മഹാഭാഗവതം, ശ്രീമദ് ഭാഗവതം, അതുപോലെ ചൈതന്യ ചരിതാമൃതം, അങ്ങനെ അനേകം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ചെല്ലണ സമയത്ത് ഈ ന്യൂയോർക്കിലൊക്കെ ഉള്ള ജനങ്ങൾ എങ്ങനെയായിരുന്നു? മുടിയൊക്കെ നീട്ടി വളർത്തി കഞ്ചാവിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായിട്ട്, ലഹരിക്ക് അടിമകളായിട്ട് വീടും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നടന്നിരുന്ന ഒരു കുളിക്കില്ല, വൃത്തിയില്ല, അങ്ങനെ നടന്നിരുന്ന ഒരു ജനസമൂഹത്തെയാണ് ഇദ്ദേഹം പഠിപ്പിച്ച് ഇദ്ദേഹത്തിന്റെ ടീച്ചിങ്സിലൂടെ ഇദ്ദേഹം ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിപ്പിച്ച് അവർക്ക് പ്രസാദമൊക്കെ കൊടുത്ത് അവരെ വലിയ ഭക്തരാക്കി തീർത്തു. ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന പേരുള്ള ഒരു ചെറിയ മാസിക ദ്വൈവാരിക അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം പിന്നീട് ഓരോ ഗ്രന്ഥങ്ങൾ രചിച്ച് അങ്ങനെ അനേകം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം അടക്കം അനേകം ഗ്രന്ഥങ്ങൾ നമുക്ക് വേണ്ടി, നമ്മളെ പോലെയുള്ളവരെ നമ്മൾ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സംഭാവനകൾ നമുക്ക് നൽകിയിട്ടാണ് അദ്ദേഹം ഈ ഭൗതിക ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. ഇത് അദ്ദേഹം നമ്മൾ പറഞ്ഞല്ലോ, ജലദൂത എന്നുള്ള ചരക്ക് കപ്പലിൽ അദ്ദേഹം ന്യൂയോർക്കിൽ പോയ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ആ പോണ സമയത്ത് കൊച്ചിയില് ഒരു ഹോൾട്ട് ഉണ്ടായിരുന്നു കപ്പലിന്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം അവിടെ ഇറങ്ങി, അവിടെ നിന്നാണ് ശ്രീമദ് ഭാഗവതം കപ്പലിൽ ലോഡ് ചെയ്തെന്നാണ് പറയുന്നത്.
അപ്പൊ അതിന്റെ ഓർമ്മയ്ക്കായിട്ട് അവിടെ സ്ഥാപിച്ചിട്ടുള്ള ശിലാഫലകമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മൾ ഇസ്കോണിന് ഒരുപാട് ക്ഷേത്രങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ലോകമെമ്പാടും അനേകം ക്ഷേത്രങ്ങളുണ്ട്. അതിലെ ഇസ്കോൺ മാംഗ്ലൂരിലുള്ള ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ, രാധാ ഗോവിന്ദന്റെ ഡീറ്റെയിൽസ് ആണ് നീ കാണുന്നത്. ഇതിലെ താഴെ കാണുന്നതാണ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിലെ ടെമ്പിൾ പ്രസിഡന്റ് ശ്രീ നാമദൃഷ്ട ദാസ് പ്രഭുജി. അദ്ദേഹമാണ് നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഈ സൂമിലൂടെ നമ്മൾ അവിടെയും പലരും പല സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നത് അല്ലെ. അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഈ ഭഗവത്ഗീത ചർച്ച ചെയ്യാനും ഇത് കൈകാര്യം ചെയ്യാനും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം, ഒരു പ്ലാറ്റ്ഫോം സൂമിൽ റെഡിയാക്കി തന്നത് ഇദ്ദേഹമാണ് നാമദൃഷ്ട ദാസ് പ്രഭുജി. ഈ സെന്ററിൽ കാണുന്നതാണ് നാമദൃഷ്ട ദാസ് പ്രഭുജിയുടെ ശിക്ഷാഗുരു, അതുപോലെ ഞങ്ങളുടെ എല്ലാം ശിക്ഷാഗുരു ആയിട്ടുള്ള ഹിസ് ഹോളിനസ് ജയപ്രതാക സ്വാമി ഗുരു മഹാരാജ്. ഇദ്ദേഹം ശ്രീല പ്രഭുപാദര് ഹിസ് ഹോളിനസ് ജയപ്രതാക സ്വാമി ഗുരു മഹാരാജിന്റെ ദീക്ഷാ ഗുരുവാണ് ശ്രീല പ്രഭുപാദര്. ഇനി നമ്മൾ പറഞ്ഞു, നമ്മൾ പഠിക്കുന്ന ബുക്കിന്റെ പേര് ഭഗവത്ഗീത യഥാരൂപം. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തന്നെ പഠിക്കണം എന്ന് പറയുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ടാവും അല്ലെ ഭഗവത്ഗീത എന്നുള്ള പേരില്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തന്നെ പഠിക്കണം എന്ന് പറയുന്നത്? അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ എന്താണോ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, എന്ത് ജ്ഞാനമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ആ ജ്ഞാനം അതേപടി നമുക്ക് കിട്ടണം അല്ലെ. അപ്പൊ ആ ജ്ഞാനം അതേപടി വന്നിട്ടുള്ളതാണ് ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപത്തിൽ. അപ്പൊ നമ്മൾ ചോദിക്കാം, അപ്പൊ എന്താ മറ്റുള്ള ഭഗവത്ഗീതയിലൊക്കെ അങ്ങനെയല്ലേ വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ ബുക്കിലെ ശ്രീല പ്രഭുപാദരെ അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യാഖ്യാനം എഴുതി ചേർത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ഊഹാപോഹങ്ങളോ അദ്ദേഹത്തിന് തോന്നിയ കാര്യങ്ങളോ ഒന്നും അദ്ദേഹം എഴുതിയിട്ടില്ല. അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ പൂർവാചാര്യന്മാര്, അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരും ഈ ഗുരുശിഷ്യ പരമ്പര വഴി വന്നിട്ടുള്ള മുമ്പത്തെ ഗുരുക്കന്മാര്, അവരൊക്കെ എന്താണോ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുള്ളത് ആ അവരുടെ ടീച്ചിങ്സ് അത് അദ്ദേഹം വായിച്ചിട്ട് അത് അതേപടി പകർത്തുകയാണ് ഈ ഭഗവത്ഗീത യഥാരൂപം എന്ന ബുക്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. മറ്റുള്ള ഭഗവത്ഗീതയിലൊക്കെ എങ്ങനെയാണ്, ആരാണോ ഗ്രന്ഥകർത്താവ് അവരെ ആ ശ്ലോകങ്ങൾ വായിച്ചിട്ട് അവരവരുടേതായ ഊഹങ്ങളും അല്ലാണ്ട്. പക്ഷെ പ്രഭുപാദർ അങ്ങനെയല്ല ചെയ്തത്. അദ്ദേഹത്തിന്റെ പൂർവാചാര്യന്മാർ എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു, അത് അദ്ദേഹം അതേപോലെ പകർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെതായ ഒരു ഊഹങ്ങളോ എന്തെങ്കിലും താല്പര്യങ്ങളോ ഒന്നും അദ്ദേഹം എഴുതി ചേർത്തിട്ടില്ല. അപ്പൊ നമ്മൾ കാണാം ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആദ്യം ഈ ജ്ഞാനം ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് അത് നാരദന് പറഞ്ഞു കൊടുത്തു. നാരദൻ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പരമ്പര വഴി ഇങ്ങനെ ഓരോ പരമ്പര വഴി അവരവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് ശ്രീല പ്രഭുപാദര് വരെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് ഇദ്ദേഹത്തിൻ്റെതായ ഒന്നും വ്യാഖ്യാനം ഇല്ല. എന്താണോ പൂർവ്വ ഗുരുക്കന്മാർ അത് അതേപടി പകർത്തുക മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഭഗവത്ഗീത യഥാരൂപം പഠിക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം, ഒരു ഗുരുശിഷ്യ പരമ്പര വഴി വന്ന ആ ഒരു ഗുരുവിൽ നിന്ന് വേണം നമ്മൾ ജ്ഞാനം സ്വീകരിക്കാൻ. കാരണം ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ആ ഗുരുശിഷ്യ പരമ്പര വഴി ആണ് ഗുരുക്കന്മാര് അങ്ങനെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാരിൽ നിന്ന് വേണം നമ്മൾ ഈ ജ്ഞാനം സ്വീകരിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ഈസ്കോൺ ഏത് ഗുരുപരമ്പരയിൽ വരുന്നതാണെന്ന് അറിയാമോ? ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. ഇതാണ് നമ്മുടെ ഗുരുപരമ്പര. മൊത്തം 4 ഗുരുപരമ്പരയാണ് ഉള്ളത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ജ്ഞാനം ആദ്യം ഉപദേശിച്ചു കൊടുത്തത് ബ്രഹ്മാവിന്, ലക്ഷ്മി ദേവിക്ക്, മഹാദേവന്, കുമാരന്മാർക്ക്. ബ്രഹ്മാവ് വഴി വന്നിട്ടുള്ള ഗുരുപരമ്പരയാണ് ബ്രഹ്മ സമ്പ്രദായം. ലക്ഷ്മി ദേവി വഴി വന്നിട്ടുള്ളതാണ് ശ്രീ സമ്പ്രദായം. ഇനി ഭഗവാൻ മഹാദേവന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ മഹാദേവൻ തന്റെ ശിഷ്യന് ഉപദേശിച്ചു കൊടുത്ത് അങ്ങനെ വന്നിട്ടുള്ള ആ ഗുരുപരമ്പരയാണ് രുദ്ര സമ്പ്രദായം. പിന്നെ 4 കുമാരന്മാര്, സനൽ കുമാരന്മാര്, അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവര് വഴി വന്നിട്ടുള്ളതാണ് കുമാര സമ്പ്രദായം. അങ്ങനെ 4 ഗുരുശിഷ്യ പരമ്പരയാണ് നമുക്കുള്ളത്. ഇനി ഭഗവത്ഗീത പഠിക്കുന്ന നമ്മുടെയൊക്കെ യോഗ്യതകൾ, നമുക്ക് ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട യോഗ്യത എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ അർജുനന് എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടായിരുന്നു? ഭഗവാൻ അർജുനനാണ് ഭഗവത്ഗീത ഉപദേശിച്ചത് അല്ലെ. പാണ്ഡവര് 5 പേരുണ്ടായിരുന്നു, അതല്ലാതെ ഇനിയും ഒരുപാട് പേരുണ്ടായി. പക്ഷെ എന്തുകൊണ്ടാണ് അർജുനൻ ഉപദേശിച്ചത്? അർജുനൻ ഭക്തനായിരുന്നു, ശിഷ്യനായിരുന്നു, ഉറ്റമിത്രായിരുന്നു ഭഗവാന്റെ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ ഒരു ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്കും ഇതേ യോഗ്യതകൾ വേണം. എന്ത് വേണം? നമ്മള് ഭഗവാന്റെ ഭക്തനായിരിക്കണം,
പിന്നെ ഭഗവാന്റെ ശിഷ്യനായിരിക്കണം നമ്മള്. ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കണം, ഭഗവാന് ശിഷ്യപ്പെടണം. പിന്നെ എന്ത് വേണം? നമ്മൾ ഉറ്റമിത്രമായിരിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള യോഗ്യതകൾ. എന്തുകൊണ്ട് ഭക്തനായിരിക്കണം എന്ന് പറയുന്നു? ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാൻ പറയുന്നത് എന്താണെങ്കിൽ അത് accept ചെയ്യാനും സാധിക്കുള്ളൂ, അല്ലേ? ഭക്തന്റെ അടുത്ത്, ഭക്തി ഇല്ലാത്ത ഒരാളുടെ അടുത്ത് നമ്മൾ ചെന്നിട്ട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നാമം ജപിക്കണം എന്ന് പറഞ്ഞാൽ അവര് കേൾക്കുവോ? ഇല്ല, അവരനുസരിക്കില്ല. ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരത് സ്വീകരിക്കില്ല. പക്ഷെ ഒരു ഭക്തനാണെങ്കിൽ അത് സ്വീകരിക്കും. അപ്പൊ ഭഗവത്ഗീത പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മള് ഭക്തനായിരിക്കണം. ഒരു ഭക്തന് മാത്രമേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കണം നമ്മള്. ഭഗവാന്റെ ശിഷ്യനാവണം. അർജുനൻ പറയുന്നുണ്ട് 2-ാം അധ്യായത്തില്, അർജുനൻ ഭഗവാന്റെ ശിഷ്യനാവുന്നുണ്ട്. ഭഗവാനോട് പറയുന്നുണ്ട്, കൃഷ്ണ, ഞാൻ എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് എന്താണോ ശ്രേയസ് അത് എനിക്ക് പറഞ്ഞു തരണം. അതുകൊണ്ട് ഞാനിതാ അങ്ങയുടെ ശിഷ്യനാവുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിച്ചു തുടങ്ങുന്നത് തന്നെ. അപ്പൊ എന്ത് വേണം? നമ്മള് ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കണം, നമ്മൾ ശിഷ്യപ്പെടണം. പിന്നെ ഭഗവാനെ ഉറ്റമിത്രമായിട്ട് കാണണം. ഇതൊക്കെയാണ് ഭഗവത്ഗീത മനസ്സിലാക്കാൻ, ഭഗവത്ഗീത പഠിക്കാനുള്ള നമ്മുടെയൊക്കെ യോഗ്യത. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ ബിഷപ്പുരന്റെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോ ഒരു അസുഖം വന്ന് ഒരു മരുന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നിലും നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് ആ ഡോക്ടർ പറയുന്ന നിർദ്ദേശം അനുസരിച്ചിട്ട് നമ്മൾ മരുന്ന് വാങ്ങി കഴിക്കും. അതല്ല, നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നേരിട്ട് വാങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ അതിൽ ലേബൽ ഉണ്ടായിരിക്കും. ആ ലേബലിൽ കൊടുത്തിട്ടുണ്ടാവും ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇത് എത്ര നേരം, ഇത്ര അളവ് വെച്ചിട്ട് ഇത്ര നേരം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ മരുന്ന് കഴിക്കുക. അതല്ലാതെ നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് കഴിക്കുവോ? ഇങ്ങനെ കഴിക്കാം, ഇത്ര നേരം കഴിക്കാം അങ്ങനെ വിചാരിക്കുവോ? ഇനി അതല്ലെങ്കിൽ ഒന്നും ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് ഇത് എങ്ങനെ കഴിക്കണം എന്ന് ചോദിക്കുക, ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ചോദിച്ചിട്ട് നമ്മൾ കഴിക്കുവോ? ഇല്ല, അല്ലെ? കാരണം നമുക്കറിയാം അതിന്റെ ദോഷം എന്താണെന്ന്. അപ്പൊ ആ ഡോക്ടർ എന്ത് പറയുന്നു അല്ലെങ്കിൽ ആ ലേബലിൽ എന്ത് കാണുന്നോ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഒരു മരുന്ന് കഴിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഭഗവത്ഗീത നമ്മൾ പഠിക്കേണ്ടത്. ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം. ആരാണ് ഗീതോപദേശകൻ? ആരാ ഗീത ഉപദേശിച്ചത്? ഭഗവാൻ കൃഷ്ണൻ, അല്ലേ? അപ്പൊ ഭഗവാനാണ് ഗീതോപദേശകൻ. ആ ഭഗവാൻ കൃഷ്ണൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കാനായിട്ട്. ഭഗവത്ഗീതയിലെ അന്തസത്ത ഓരോ താളിലും ഉണ്ടെന്നാ പറയുന്നത്. ഭഗവാൻ അത് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെങ്ങനെ നമ്മൾ ഒരു ഗുരുവിൽ നിന്ന് സ്വീകരിച്ച് അത് എപ്രകാരമാണോ പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ച് നമ്മൾ അത് പ്രകാരം സ്വീകരിക്കണം. മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമുള്ള വിഡ്ഢിത്തത്തിന്റെ ഫലമായി വഴിതെറ്റിപ്പോയ ഒരു ഭഗവത്ഗീത വിദ്യാർത്ഥി ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ വിഷമിക്കുകയും സ്വധാമത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് അയാൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഗുരുശിഷ്യ പരമ്പര വഴി. ആ ഗുരുശിഷ്യ പരമ്പര വഴി വന്നിട്ടുള്ള ഒരു ആചാര്യയിൽ നിന്ന് മാത്രമേ നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ പറ്റുള്ളൂ. അതല്ല ഈ മായാവാദ പന്ഥാവിലൂടെ, മായാവാദികൾ എങ്ങനെയാണ്? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവില്ല, ഭഗവാന് രൂപമില്ല എന്നൊക്കെ പറഞ്ഞു. അതായത് അവര് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ഒരാളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അതിനെ കുറിച്ച് ആർക്കാണ് അറിയാ? ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയുന്നത് ഭഗവാന്റെ ഭക്തർക്കായിരിക്കും. ഭക്തർക്ക് മാത്രമേ ഭഗവാനെ പൂർണ്ണമായും മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരു ഭക്തനിൽ നിന്ന് വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കാനായിട്ട്. അല്ലാതെ മായാവാദികളിൽ നിന്ന് അവര് പഠിക്കുന്നത് കേട്ട് അവര് ചിലപ്പോ പറയുന്ന എന്തെങ്കിലും വിട്ടിട്ട് നമ്മളത് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ? നമ്മൾ എന്തിനാ ഇതൊക്കെ പഠിക്കുന്നത്? എന്തിനാ പഠിക്കുന്നത് ഭഗവത്ഗീതയൊക്കെ? നമ്മുടെ ഭഗവാനിലേക്ക് തിരിച്ചു പോകണം, അല്ലെ? നമുക്ക് മടങ്ങി പോകണം. നമ്മുടെ സ്വധാമം എവിടെയാണ്? ഭഗവാന്റെ ധാമാണ്. അവിടേക്ക് നമുക്ക് തിരിച്ചു പോകണം. അതിന് സാധിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് യഥാർത്ഥത്തിൽ അറിഞ്ഞ് അതിൻ പ്രകാരം കൈകാര്യം ചെയ്യണം. തെറ്റായ ഒരു തെറ്റായ ശിക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റുമോ? സാധിക്കില്ല. അപ്പൊ നമുക്ക് ഭഗവാനിലേക്ക് തിരിച്ചെത്താൻ പറ്റില്ല. അപ്പൊ ഒരു ഭക്തനിൽ നിന്ന് വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കാനായിട്ട്. ഇനി ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണ്. നമ്മളിപ്പോ ഒരു ടോയ് വാങ്ങുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എന്തെങ്കിലുമൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ ഒരു മാനുവൽ കിട്ടൂല്ലേ അതിന്റെ കൂടെ? അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും അതിന്റെ ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും.
എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം, ഇതൊക്കെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതേപോലെയാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ ആണ് ശ്രീമദ് ഭഗവത്ഗീത. ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്ന ഈ ഉപകരണം, ഈ ശരീരമാകുന്ന ഈ ഉപകരണം നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പാടാത്തത്, ഇതിൽ എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ശ്രീമദ് ഭഗവത്ഗീതയിൽ. അപ്പൊ നമ്മുടെ ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത. ഇനി ഭഗവത്ഗീതയിൽ മൊത്തം 18 അധ്യായങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, 700 ശ്ലോകങ്ങൾ. അതിനെ നമ്മൾ 3 ഭാഗമായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആദ്യത്തെ 6 അധ്യായങ്ങളിൽ എന്തിനെ പറ്റി പറയുന്നത്? കർമ്മയോഗത്തെ പറ്റിയിട്ട്. ഇനി സെന്ററിലുള്ള 6 അധ്യായങ്ങളിൽ പറയുന്നത് ഭക്തി യോഗത്തെ പറ്റിയിട്ട്. അവസാനത്തെ 6 അധ്യായങ്ങളിൽ പറയുന്നത് ജ്ഞാനയോഗത്തെ പറ്റിയിട്ട്. സൂര്യന്റെ വെളിച്ചം ടോർച്ചിന്റെ വെളിച്ചം തമ്മിൽ എന്താണ് വ്യത്യാസം? സൂര്യന്റെ വെളിച്ചം എന്ന് പറഞ്ഞാല് നമുക്കൊരു ലോകം മുഴുവൻ പ്രകാശിക്കുന്നത് ഒരു സൂര്യനാണ് അല്ലെ, ഒറ്റ സൂര്യനേ ഉള്ളൂ. ഈ ലോകം മുഴുവൻ പ്രകാശിച്ചു തരുന്നത് ആ സൂര്യനാണ്. എന്നാൽ ടോർച്ചിനോ, ആ ടോർച്ച് നമ്മൾ എവിടെയാണോ പ്രവർത്തിക്കുന്നത്, എവിടെയാണ് ആ ടോർച്ച് ഓൺ ചെയ്യുന്നത്, അവിടെയുള്ള കുറച്ച് ആ സ്ഥലത്ത് മാത്രം പ്രകാശം തരാനേ ആ ടോർച്ചിന് സാധിക്കുള്ളൂ. അപ്പൊ ഈ ഭഗവത്ഗീത എങ്ങനെയാണ്? സൂര്യനെ പോലെയാണ്. സൂര്യൻ നമ്മുടെ ലോകം മുഴുവൻ പ്രകാശം തരുന്നത് പോലെ നമ്മുടെ ജീവിതം, നമ്മുടെ ലൈഫിന് മൊത്തം പ്രകാശം തരുന്നതാണ് ഭഗവത്ഗീത. നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ ഭഗവത്ഗീതയിലെ മൊത്തത്തിൽ 5 വിഷയങ്ങൾ പറയുന്നുണ്ട്. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അപ്പൊ ഇത്തരം വിഷയങ്ങളാണ്, ഈ 5 സബ്ജക്റ്റ് ആണ് നമ്മൾ ഈ 700 ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഗീതാ മാഹാത്മ്യത്തെ പറ്റി പറയാം. ഗീതാശാസ്ത്രമിതം പുണ്യം യഃപഠേത്രയഥകുമാർ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യത്പഠേത്രയഥകുമാർ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിത. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തിൽ എന്താ പറയുന്നത്? ഈ ഭഗവത്ഗീത ഇതൊരു അതീന്ദ്രിയ സാഹിത്യമാണ്. ഇത് നമ്മൾ എങ്ങനെ വായിക്കണം? ശ്രദ്ധയോടുകൂടി വായിക്കണം. അങ്ങനെ ഈ ഭഗവത്ഗീതയിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ, അതൊക്കെ നമ്മൾ അതേപടി പിന്തുടർന്ന് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകും. പിന്നെ അത് മാത്രല്ല ഭയശോകാദി വർജിത. എന്താണ് ഭയം? ഭയം എന്ന് പറഞ്ഞാല് നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള നമ്മുടെ ആ ചിന്തയാണ് ഭയം എന്ന് പറയുന്നത്. ശോകം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് എല്ലാ മനുഷ്യരുടെയും കുഴപ്പം. വരാൻ പോകുന്നതിനെ പറ്റിയിട്ടും കഴിഞ്ഞു പോയതിനെ പറ്റിയിട്ടും ആലോചിച്ചിട്ടാണ് ടെൻഷൻ. ഇതെല്ലാം നശിച്ചു പോകും, ഇതെല്ലാം ഇല്ലാതാവും എന്നാണ് പറയുന്നത്. എങ്ങനെ? ഈ ഭഗവത്ഗീത വായിച്ച് വെറുതെ വായിച്ചാൽ പോരാ, നമ്മളത് മനസ്സിലാക്കി അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. അപ്പൊ നമ്മുടെ ഭയവും ശോകവും ഉത്കണ്ഠയും എല്ലാം പോകും. അത് മാത്രല്ല അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കാം. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ എത്ര നാമം ജപിച്ചോ ആ പുണ്യം നമുക്ക് അടുത്ത ജന്മത്തിൽ കിട്ടും. നമ്മൾ ഇന്ന് ഈ ഒരു 100 നാമം ഇവിടെ ജപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ജന്മം അതും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അല്ല, ഒറ്റ നാമേ നമ്മൾ ജപിച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കുക, അതും നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്കത് കൊണ്ടുപോകാം. ഈ ആത്മീയ കാര്യത്തിൽ മാത്രമേ അങ്ങനെയുള്ളൂ. ഭൗതികമായ ഒരു കാര്യം നമ്മൾ ഇവിടെ ചെയ്യുന്നത് നമുക്ക് അടുത്ത ജന്മത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നോ, ഭഗവാനുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നോ അത് നമുക്ക് അതിന്റെ പുണ്യം അത് നമുക്ക് അടുത്ത ജന്മത്തിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഈ ജന്മം നാമം ജപിച്ചവരാണെങ്കിൽ അടുത്ത ജന്മം തീർച്ചയായിട്ടും നാമം ജപിക്കുന്നവരായിരിക്കും. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. ഇനി ഭഗവാന്റെ ശാസ്ത്രങ്ങളിലെ ധർമ്മശാസ്ത്രങ്ങൾ, ആ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ നമ്മൾ വീക്ഷിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. അവരെ അജ്ഞരാണ്, അവരെ ജ്ഞാനമില്ലാത്തവരാണ്, അവരെ അവിശ്വാസികളാണ്. ആ അവിശ്വാസികൾക്ക് ഒരിക്കലും ഈശ്വരാവബോധം, ഭഗവാനെ കുറിച്ചുള്ള ആ അവബോധം, ആ ജ്ഞാനം അവർക്ക് ഒരിക്കലും ലഭിക്കില്ല. ഭഗവാൻ പറയാൻ പോകുന്നുണ്ട് ഭഗവത്ഗീതയിൽ, സംശയാത്മാ വിനശ്യതി. അവന് നാശം മാത്രമേ ഉള്ളൂ, അവന് ഒരിക്കലും ഈശ്വരാവബോധം ലഭിക്കില്ല. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവത്ഗീത വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആളെ മുമ്പ് ചെയ്ത പാപത്തിന്റെ ഫലം ബാധിക്കില്ല എന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമുക്ക് പാപമൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഭഗവത്ഗീത വായിച്ചാൽ മതി, അങ്ങനെയാണോ? ഒരിക്കലല്ല. നമ്മള് ഭഗവത്ഗീത വായിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിലപ്പോൾ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ലൈഫ് മനുഷ്യരുടെ ലൈഫ് മാനുവൽ ആണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ അയ്യോ നമ്മൾ ചെയ്ത് പാപമായി പോയല്ലോ എന്ന് നമ്മൾ മനസ്സിലാവും. നമുക്ക് കുറ്റബോധം വരും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മുമ്പത്തെ ആ പാപം നമ്മളെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മളെ പോലെയല്ല, ഭഗവാന്റെ എല്ലാം അതീന്ദ്രിയമാണ്. ഭഗവാന്റെ രൂപം, മുഖം, പാദം, ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും ഒക്കെ അതീന്ദ്രിയമാണ്. എന്നാലും ഒരു കമ്പാരിസൺ പറയാണ്. ഗംഗ എവിടുന്ന് ഉത്ഭവിച്ചിട്ടുള്ളത്? ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് ഗംഗ ഉത്ഭവിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പൊ ആ ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളെല്ലാവരും പവിത്രാവും, പാവങ്ങളൊക്കെ തീരും എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ഗംഗയിലും മുങ്ങാറുണ്ട്. അപ്പൊ ഗംഗ ആ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നിട്ടുള്ള ഗംഗയ്ക്ക് ഇത്രയും മഹത്വം ഉണ്ടെങ്കിൽ ഈ ഭഗവത്ഗീത എവിടുന്ന വന്നിട്ടുള്ളത്? ഭഗവാന്റെ മുഖത്ത് നിന്ന്, അല്ലേ? അപ്പൊ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്ന ഗംഗയ്ക്ക് ഇത്രയും മഹത്വം ഉണ്ടെങ്കിൽ ആ ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നിട്ടുള്ള ആ ഭഗവത്ഗീതയ്ക്ക് എത്രയായിരിക്കും പ്രാധാന്യം? എന്തുമാത്രം വാല്യൂ ഉണ്ടായിരിക്കും? ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രാധാന്യം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഹൃദ്ഗീതാമൃത സ്നാനം സംസാരമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഇപ്പൊ നമ്മുടെ ശരീരത്തിലൊക്കെ അഴുക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുളിച്ചു, 2 നേരം കുളിച്ചൊക്കെ കഴിഞ്ഞാൽ ആ അഴുക്കൊക്കെ പോയി നമ്മൾ ശുദ്ധായി. പക്ഷെ നമ്മുടെ മനസ്സിൽ മാലിന്യമൊക്കെ പോവുമോ? അതുകൊണ്ട് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ കുറെ മാലിന്യങ്ങൾ ഉണ്ടാവും, അല്ലേ? നമ്മളിപ്പോ ഒരു ജീവിതം വന്നിട്ടുണ്ട്, എത്രയോ മുൻ ജന്മങ്ങളുടെ എത്രയോ പാപങ്ങളും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് അതൊന്നും അറിയണ്ടാവില്ല. ഈ മാലിന്യങ്ങളൊക്കെ പോവുക കുളിച്ചു കഴിഞ്ഞാൽ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യണം. ഈ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് നമ്മൾ പറഞ്ഞു നേരത്തെ. ആ ഭഗവത്ഗീതയാകുന്ന ആ ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുക എന്ന് വെച്ചാൽ ഭഗവത്ഗീത നമ്മുടെ ലൈഫിന്റെ ദിവസം, നമ്മളിപ്പോ ദിവസവും കുളിക്കും, ഇല്ലേ? എല്ലാവരും ദിവസവും കുളിക്കും. അതുപോലെ ദിവസവും ഭഗവത്ഗീത വായിക്കുക. ദിവസവും ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം വായിക്കുക. അത് വെറുതെ വായിച്ചു പോവല്ല, അത് നമ്മൾ മനസ്സിലാക്കി വായിക്കുക, അത് ഗ്രഹിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ മാലിന്യങ്ങളൊക്കെ പോകുന്ന പറയുന്നത്. ഈ ഭൗതിക ജീവിതത്തിൽ നമ്മൾ മുൻജന്മത്തിലെ കുറെ പാപങ്ങൾ ഉണ്ടാവാം, ഈ ജന്മത്തിലെ കുറെ പാപങ്ങൾ ഉണ്ടാവാം. ഇതൊക്കെ നശിച്ചു പോകും. എങ്ങനെ? ഭഗവത്ഗീതയാകുന്ന ആ ഗംഗാജലത്തിൽ നമ്മൾ സ്നാനം ചെയ്യുക. ആ ഭഗവത്ഗീത നമ്മൾ ദിവസവും വായിക്കുക, നമ്മളത് ദിവസവും മനനം ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഗീത സുഖീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരൈഃ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകിയാൽ മറ്റൊരു വേദ സാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്തെ ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദ സാഹിത്യങ്ങളുടെയും സാര സർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഈ പരമദിവ്യോത്തമ പുരുഷന്റെ ഉപദേശിക്കപ്പെട്ടതാണ് ഭഗവത്ഗീത, അല്ലെ? ഈ ഭഗവത്ഗീത ഉള്ളപ്പോ നമുക്ക് പിന്നെ വേറെ സാഹിത്യം, വേറെ വേദങ്ങൾ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എത്ര വേദങ്ങൾ ഉണ്ടെന്ന് അറിയോ? 4 വേദങ്ങളുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇനി അത് കൂടാതെ കുറെ ഉപനിഷത്തുകൾ ഉണ്ട്. ഇതൊക്കെ കൂടെ നമുക്ക് ഒരു മനുഷ്യായുസ് കൊണ്ട് എല്ലാം കൂടെ പഠിക്കാൻ പറ്റുമോ? എല്ലാം കൂടെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുമോ? പഠിക്കില്ലേ, നമ്മളെ കൊണ്ട് സാധിക്കില്ല. പ്രത്യേകിച്ചും ഈ കലിയുഗത്തിലുള്ളവർക്ക് എന്താണ്? മന്ദസുമന്ദമതിയ മന്ദഭാഗ്യൊക്കെ വ്യതിരിത, അതായത് ബുദ്ധിയില്ല, ഓർമ്മയില്ല, ആയുസ്സില്ല, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതൊന്നും മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്താണ് ഒരു വഴി? ഈ ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി. എല്ലാ വേദങ്ങളിലും, എല്ലാ വേദശാസ്ത്രങ്ങളിലും എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് അതെല്ലാം ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. സർവ്വ വേദാന്ത സാര സർവസ്വം എന്നാണ്
ഭഗവത്ഗീതയെ പറയുന്നത്. എല്ലാ വേദങ്ങളിലും എല്ലാ സാഹിത്യങ്ങളിലും എല്ലാ ശാസ്ത്രങ്ങളിലും ഉപനിഷത്തിലും എല്ലാം എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിന്റെ എല്ലാം കൂടെ അത് ക്യാപ്സൂൾ രൂപത്തിൽ തന്നേക്കാണ് നമുക്ക് ഭഗവത്ഗീതയായിട്ട്. അതിലൊക്കെ എന്തൊക്കെ തത്വങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഈ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് ഇതൊന്നും പഠിക്കാൻ പറ്റില്ല, ശാസ്ത്രങ്ങളൊന്നും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണുവക്രാഗ്നി നിസ്സൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതം അത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഗംഗാജലം ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നതാണ്. ആ പാദത്തിൽ നിന്ന് വന്ന ഗംഗയ്ക്ക് ഇത്രയും മഹത്വം ഉണ്ടെങ്കിൽ ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നിട്ടുള്ള ഈ ഭഗവത്ഗീതയ്ക്ക് എത്ര മഹാത്മ്യം ഉണ്ടായിരിക്കും എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലെ? അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഗംഗാജലം പാനം ചെയ്യുമ്പോൾ എന്താണ്? മോക്ഷം കിട്ടുന്നു. ആ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്ന ആ ഗംഗ നമ്മൾ പാനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മോക്ഷം കിട്ടുമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നിട്ടുള്ള ഈ ഭഗവത്ഗീത പാനം ചെയ്താൽ പിന്നെ നമുക്ക് പറയാനുണ്ടോ? മോക്ഷം മാത്രമല്ല അതിനപ്പുറം നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭഗവത്ഗീത നമ്മൾ ദിവസവും പാനം ചെയ്യണം, ദിവസവും നമ്മളത് വായിക്കണം. അങ്ങനെ നമുക്ക് ഈ നമ്മുടെ ഗംഗാജലം പാനം ചെയ്യുന്നതിന് കിട്ടുന്ന മോക്ഷത്തെക്കാൾ അതിനു മേലെ എന്താണ് ഉള്ളത്? അത് നമുക്ക് നേടാനായിട്ട് സാധിക്കും. സർവോപനിഷത്തോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുക്കളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ എല്ലാ ഉപനിഷത്തിനെയും നമ്മൾ ഒരു പശുവായിട്ട് കാണുന്നു. ആരാണ് ഈ പശുവിനെ കറക്കുന്ന കറവക്കാരൻ? ഭഗവാനാണ് കറവക്കാരൻ. അർജുനൻ ആരാണ്? പശുക്കുട്ടി. അപ്പൊ പശുവിനെ എങ്ങനെ കറക്കുക? ആ പശുക്കുട്ടീനെ കൊണ്ട് ആദ്യം പാല് കുടിപ്പിക്കും. അപ്പൊ പശു പാല് ചുരത്തും, നമ്മളത് കറക്കിയെടുക്കും. കുറെ കഴിയുമ്പോ പശു ചുരത്തിൽ നിർത്തും. അപ്പൊ വീണ്ടും പശുക്കുട്ടീനെ വിടും, വീണ്ടും പശു ചുരത്തി തുടങ്ങും, അങ്ങനെ കറക്കിയെടുക്കും അല്ലെ? അതേപോലെ ഭഗവാൻ ഈ ഉപനിഷത്താകുന്ന പശുവിനെ കറന്നെടുത്തതാണ് ഈ ഭഗവത്ഗീത. എങ്ങനെ? അർജുനനെ വെച്ചിട്ട്. പശുക്കുട്ടി അർജുനനാണ്. അപ്പൊ അർജുനനാകുന്ന പശുക്കുട്ടിയെ വെച്ചിട്ട് ഉപനിഷത്താകുന്ന ആ പശുവിനെ കറന്നെടുത്തതാണ് ഈ ഭഗവത്ഗീത എന്ന് ഭഗവാൻ പറയുന്നത്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒരൊറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. അപ്പൊ ഒരൊറ്റ ഗ്രന്ഥം മാത്രം മതി നമുക്ക്. അനേകം ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ആരാ പറഞ്ഞിട്ടുള്ളത്? ശങ്കരാചാര്യാണ് പറയുന്നത്. എന്താ പറയുന്നത്? നമ്മൾ ഒരു ഗ്രന്ഥം മാത്രം പഠിച്ചാൽ മതി. ഏതാണ് ആ ഗ്രന്ഥം? ഏകം ശാസ്ത്രം. ഏതാണ് ആ ഏകം ഒരേ ഒരു ഗ്രന്ഥം? ഏതാണ്? ദേവകീ പുത്രഗീതം. ദേവകീ പുത്രനാൽ പറയപ്പെട്ടത് എന്താണ്? ഭഗവത്ഗീത. ഇനി ഒരു ദേവൻ നമുക്ക് മാത്രം മതി. ഒരു ദേവൻ. ഏതാണ് ദേവൻ? ദേവകീ പുത്ര ഏവ. ആ ദേവകീ പുത്രൻ തന്നെ, ദേവകിയുടെ പുത്രനായ ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. പിന്നെന്താ? ഒരേ ഒരു മന്ത്രം നമുക്ക് മാത്രം മതി. എന്താണ്? ഏകോ മന്ത്ര തസ്യ നാമാനിയാനി. തസ്യ നാമ, അവന്റെ നാമം. എന്താണ് ആ നാമം? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ആ ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ ഭഗവാന്റെ ആ നാമം മാത്രം മതി. പിന്നെ കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ആ ഭഗവാന് സേവ ചെയ്യുക, ആ ഭഗവാന് സേവനം ചെയ്യുക. അത് മാത്രമായിരിക്കട്ടെ ഒരേ ഒരു കർമ്മം. അപ്പൊ ഈ കാലത്തൊക്കെ ജനങ്ങൾ മടിയന്മാരാണ് അല്ലെ? ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ചും ആളുകള് മടിയന്മാരാണ്, ചെയ്യാൻ മടിയാണ്. അപ്പൊ ശങ്കരാചാര്യ പറയാണ്, അപ്പൊ ജനങ്ങൾക്കെല്ലാം ചെയ്യാൻ മടിയല്ല. അപ്പൊ എന്ത് ചെയ്യാ? നിങ്ങൾ ഒരേ ഒരു ദേവനെ മാത്രം പ്രാർത്ഥിച്ചാൽ മതി. ആരെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഒരേ ഒരു മന്ത്രം മതി, അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മന്ത്രം. ഇനി എന്താണ്? ഒരേ ഒരു ദേവൻ, ഒരേ ഒരു ശാസ്ത്രം പഠിച്ചാൽ മതി. അനേകം ശാസ്ത്രങ്ങളുണ്ട്, ഉപനിഷത്തുക്കള്, വേദങ്ങൾ, ഇതൊക്കെ പഠിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യാ? ഒരു ശാസ്ത്രം മാത്രം പഠിച്ചാൽ മതി. ആ ദേവകീപുത്രൻ പറഞ്ഞിട്ടുള്ള ആ ശാസ്ത്രം ഏതാണ്? ഭഗവത്ഗീത. അത് മാത്രം പഠിച്ചാൽ മതി. പിന്നെ ഒരേ ഒരു കർമാപ്യേകം തസ്യ ദേവസ്യ സേവ.
ഒരേ ഒരു കർമ്മം മാത്രം മതി. ഏതാണ്? തസ്യ ദേവസ്യ സേവ, അവന്റെ സേവ. അവന് സേവനം ചെയ്യുക, ആ ഭഗവാന് നമ്മൾ സേവനം ചെയ്യുക, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രം മതി ഈ കലിയുഗത്തിൽ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് ഭഗവാന്റെ ആ ധാമത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, തസ്യ ദേവസ്യ സേവ, അവന് സമർപ്പിച്ചുകൊണ്ട്, അവന് സേവയായിട്ട്, അവന് സേവനമായിട്ട് അർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളും ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയുടെ മഹാത്മ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ നാളെയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധു ഏവച പതിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ